ഹലോ നമസ്കാരം അപ്പൊ എല്ലാവർക്കും ചിമ്മിനി കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ മാൻവി. കുറച്ചുപേർക്കെങ്കിലും നിങ്ങൾക്ക് എന്നെ സ്ക്രീനിലൊക്കെ കണ്ട് പരിചയം ഉണ്ടാവാം. ഇതിന്റെ ചേച്ചി, ഇതിന്റെ ചേച്ചിയുടെ മധുരങ്ങളോ ഇവരാണ് ഇത്രയും നാൾ ചിമ്മിനി കിച്ചണിലൂടെ നിങ്ങൾക്ക് വെറൈറ്റി ഡിഷസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇത്രയും നാൾ ഇവരുടെ വോയിസ് മാത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവരുടെ ഫേസും കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ വീട്ടിലൊരു കുഴിമന്തി ഉണ്ടാക്കാം. നമ്മൾ നോർമലി എല്ലാം വീട്ടിൽ നിന്ന് വെളിയിൽ പോയി കഴിക്കുന്ന ഒരു കാര്യമാണത്. വീട്ടിൽ ആരും അങ്ങനെ ട്രൈ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. എങ്കിലും കുറച്ചുപേരൊക്കെ പല രീതിയിലും ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പൊ അവർക്കൊരു ഈസി ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. ഞങ്ങൾ ഇവിടെ ഇത് ഉണ്ടാക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു കാര്യമാണ് ഇഡ്ഡലി തട്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ അതൊരു കുഴിമന്തിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ്. അതപ്പോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചുതരാം. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ നോർമലി നമ്മൾ ബിരിയാണിക്ക് എടുക്കുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ സ്പൈസസും തന്നെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ മാത്രം കുറച്ച് അളവ് നമ്മളിവിടെ കൂടുതൽ എടുത്തിരിക്കുന്നത്, കാരണം നമ്മൾ ഈ കുഴിമന്തിയിലെല്ലാം കൂടുതലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫുൾ കുരുമുളക് കുറച്ച് കൂടുതലായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുരുമുളക് നമ്മളൊരു 20 എണ്ണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകവും ജീരകവും കൂടെ ഞാൻ ഒരു നുള്ളിൽ എടുത്തിട്ടുണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5 എണ്ണം നമ്മൾ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് മുഴുവനെയുള്ളത് നമ്മളൊരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സവോള, അത് നല്ല നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും അതുപോലെ കൊത്തിയരിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്, അത് 3 കപ്പ് ഓൾറെഡി ഞാൻ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ചിക്കൻ ഇവിടെ 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നോർമലി സ്കിന്നോട് കൂടിയിട്ടുള്ളതൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്, പക്ഷേ ഞാനിവിടെ നമ്മുടെ നോർമൽ ചിക്കൻ അല്ലാതെ നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത് ജീരകം, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സ്പൈസസും. അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടത് ലെമൺ, ഡ്രൈഡ് ലെമണ് എന്ന് വെച്ചാൽ ഉണങ്ങിയ നാരങ്ങ ഒരു 1/2 എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെരുംജീരകവും ജീരകവും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ മന്തി മസാല റെഡിയാക്കുന്നത്. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, അതുപോലെ തന്നെ ഗരം മസാല 1 ടേബിൾ സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കൊറിയാൻഡർ ലീഫും മിൻറ്റ് ലീഫും അത് രണ്ടും കൂടെ ഞാൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടർ എടുത്തിരിക്കുന്നത് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പേസ്റ്റെല്ലാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ജീരകം, പെരിഞ്ചീരകം, അതുപോലെ തന്നെ നാരങ്ങ, പിന്നെ ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പം മല്ലിയുള്ളവർ മല്ലിയാണെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകണമെന്നില്ല, എങ്കിലും നോർമലായിട്ടൊന്ന് കിട്ടുന്ന പോലെ. ഇനി നമുക്കതിൻ്റെ ചിക്കനിൽ മിക്സ് ചെയ്യാനായിട്ടുള്ള ആ ഒരു പേസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ ബട്ടറിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ ചൂടാക്കുന്ന സമയത്ത് എടുത്തിട്ടില്ല, ഞാൻ ആ പ്ലേറ്റിൽ വെച്ചിരുന്ന സാധനങ്ങൾ മാത്രമാണ് ചൂടാക്കാൻ എടുത്തത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ഗരം മസാല അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ചേർത്തു. പൊടികളുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഒന്ന് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണോളം ചേർക്കാം. അതുപോലെ തന്നെ ഞാനിപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മന്തി മസാല, അത് അതിന് നമ്മൾ ഓൾറെഡി അത് ചൂടാക്കി പൊടിച്ചെടുത്താണിത്. അപ്പോൾ അതും അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പേസ്റ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മസാലകൾ ചേർക്കുന്നത് ചിക്കനിലേക്ക്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെല്ലാം യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ലതായിരിക്കും. അതിലേക്ക് പെട്ടെന്ന് പിടിക്കുകയും അതുപോലെ മസാലകളെല്ലാം ഓൾറെഡി ഒന്ന് എല്ലാം ഒന്ന് യോജിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടെല്ലാം യോജിപ്പിച്ച് നമ്മളൊരു ബോള് പോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ടെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബട്ടറൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. അതുപോലെ തന്നെ നമ്മൾ ആക്കി വെച്ചേക്കുന്ന ആ മസാല അത് നന്നായിട്ട് അതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ 1 മണിക്കൂർ നിങ്ങൾക്ക് മുമ്പേ ചേർത്തൊക്കെ വെക്കാം. ഞാനിപ്പോൾ 1/2 മണിക്കൂറാണ് വെച്ചിരിക്കുന്നത്. 1/2 മണിക്കൂർ മസാലയെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് സ്റ്റൗ ഓൺ ചെയ്ത്. അപ്പോൾ നമ്മളിത് സ്പെഷ്യലി ഞാൻ പറയുന്നത് ഇഡ്ഡലി തട്ടിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ സ്പൈസസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസ് ചേർക്കാൻ വേണ്ടി ഓൾറെഡി മാറ്റി വെച്ചിരുന്നില്ലേ, ആ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കില്ല, ചിക്കൻ സ്റ്റോക്ക്. അത് നമ്മൾ കുറച്ചായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ ആക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മുടെ സ്പൈസസ് എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുത്തു. അപ്പോൾ സവോള എപ്പോഴും നൈസായിട്ട് വേണം കട്ട് ചെയ്യാൻ. അധികം സവോള നമ്മൾ എടുക്കുകയും വേണ്ട. അപ്പം നൈസായിട്ട് കട്ട് ചെയ്ത് ഒരു സവോള മാത്രമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒരുപാട് അതിൻ്റെ ഫ്ലേവർ വരണ്ട, എങ്കിലും ചെറിയൊരു ഫ്ലേവർ വരണം, അതിന് വേണ്ടിയിട്ടാണ് അത് എടുത്തേക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു 4-5 പച്ചമുളക് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 എണ്ണം ഞാൻ മാറ്റി വെച്ചേക്കും, നമുക്ക് ജസ്റ്റ് ഗാർണിഷിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെയും ഒരു പച്ചമുളകൊക്കെ മാറുന്നോണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. അപ്പോൾ പച്ചമുളക് ഒരിക്കലും കീറിയൊന്നും ഇടരുത്, ഇങ്ങനെ മുഴുവനെ തന്നെ നമ്മൾ ഇട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോഴേ ആ മന്തിയിൽ അത് കാണുമ്പോൾ ഒരു ഭംഗി
ഭംഗിയൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചാലും അതുപോലെ തന്നെയല്ലേ. അതുപോലെ തന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി കൊത്തി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അതുപോലെ തന്നെയാണ്, ഒരു ടീസ്പൂണോളം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വഴണ്ടെല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ ഇതത്രയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ റൈസ് ഇപ്പോൾ ഓൾറെഡി ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ബസുമതി റൈസ് ആകുമ്പോൾ 3 കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് റൈസിൽ വേണമെങ്കിലും ചെയ്യാം. നോർമലി ബസുമതി റൈസൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇളക്കി യോജിപ്പിക്കുക. ആ സവോളയും റൈസിൻ്റെ എല്ലാം നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതേ സമയത്ത് നമുക്ക് റൈസിന് വേണ്ട വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ 1/6 കപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്ന ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്കിത് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ഞാൻ റൈസിന് വേണ്ടത് ഉള്ള ഒരു കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പ് കറക്റ്റാണെന്നൊക്കെ ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ സ്റ്റോക്ക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് വേണം ഇടാം. ഞാനിപ്പോൾ ഇത് മുഴുവൻ ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കഴിയുമ്പം അത് നന്നായിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് യോജിക്കും. നമ്മുടെ ചിക്കനിൽ നിന്ന് കുറച്ച് വെന്ത് വെള്ളം ഇറങ്ങാനുണ്ട്. അതുകൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വെള്ളം ചേർക്കാം. ഇഡ്ഡലി തട്ടിൻ്റെ തട്ടിലേക്ക് ചിക്കൻ എല്ലാം എടുത്ത് വെക്കാം. ഇനി അത് നമുക്കൊരു അടച്ചൊരു 30 മിനിറ്റോളം ഒന്ന് വേവാനായിട്ടുള്ള സമയം കൊടുക്കാം. അപ്പോൾ 30 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, കണ്ടോ ചിക്കൻ്റെയും നമ്മുടെ റൈസിലെ വെള്ളം എല്ലാം കറക്റ്റായിരുന്നു. ആ മുകളിൽ കണ്ടതെല്ലാം നമ്മുടെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇതാണ് മന്തിയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ നമുക്ക് ചിക്കൻ എല്ലാം ഒന്ന് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കാണാനും ഒരു ടേസ്റ്റൊക്കെ കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ആവരുത്, ചെറുതായിട്ടൊന്ന് കളർ ഷെയ്ഡ് മാറുന്നോളം വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓൾറെഡി എല്ലാം നന്നായിട്ട് വെന്തെല്ലാം ആയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നത് മാത്രം. അപ്പോൾ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമ്മുടെ റൈസ് നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം, ഒന്ന് ഇളക്കി എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇവിടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ചിക്കൻ ഒട്ടും ഫ്രൈ ആവാൻ, ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ആവാൻ പാടില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആയാൽ മാത്രം മതി. അപ്പോൾ മൊത്തം ചിക്കൻ നമുക്ക് റൈസിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല, നേരിട്ട് റൈസിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ലാസ്റ്റുള്ള കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് ആ റൈസിലേക്ക് കൂടെ ഒക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി എല്ലാം നിരത്തി നിർത്തിയിടാം. അതിലേക്ക് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാർക്കോള് അതിലേക്ക് ഇട്ടിട്ട് ഒരു സ്മോക്കി എഫക്റ്റ് നമ്മുടെ റൈസിലേക്കും ചിക്കനിലേക്കും ഒക്കെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ചാർക്കോള് വേണം, നിർബന്ധമൊന്നുമില്ല. ഒരു ചിരട്ട കത്തിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പം ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ അകത്തേക്ക് അത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സ്മോക്കി എഫക്റ്റ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. ആ ഒരു നമ്മുടെ ഇടിത്തട്ടിൻ്റെ പാത്രം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മുറുക്കി അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു മണമെല്ലാം നമ്മുടെ റൈസിലേക്കും എല്ലാം ഇറങ്ങും. അത് അപ്പോഴേക്കും നമുക്ക് അതിന് കളറിന് വേണ്ടിയിട്ടുള്ള കാര്യം, ഞാനിവിടെ ഒരു പാലിൻ്റെ അകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് ഇത് കലക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അതിനൊരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ആ ഒരു സ്മോക്കി എഫക്റ്റ് എല്ലാം കൊടുത്ത് നമ്മുടെ ആ ചിക്കനും റൈസും എല്ലാം സെറ്റായിട്ടുണ്ട്. അത് മാറ്റി ചിക്കൻ എല്ലാം നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൈസിലേക്ക് ജസ്റ്റ് ആ ആക്കി വെച്ചിരിക്കുന്ന ആ പാലും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചേക്കുന്ന ജസ്റ്റ് ആ കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കളറും ഒന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ നാച്ചുറൽ കളർ തന്നെയാണ് ഇത്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി അതെല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെല്ലാം യോജിപ്പിക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മന്തി മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മന്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സാലഡ് റെഡിയാക്കാം. ഇനി നമ്മൾ ടൊമാറ്റോ സൽസ എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് 3 ഇടത്തരം തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊന്നും വഴട്ടൊന്നും വേണ്ട, ഇത് നേരിട്ട് അടിച്ചെടുക്കുകയാണ്. 1 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി അധികം ചേർക്കരുത്, 1 എണ്ണം മാത്രം ചേർത്താൽ മതിയാവും. 1 പിടി മല്ലിയില ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ആവണ്ട, എങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെല്ലാം എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മന്തിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ മന്തിക്ക് നിങ്ങൾ കടയിലൊക്കെ പോകുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കണ്ടു, ഇതേപോലെ തന്നെ നല്ലതായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതുണ്ട്, നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അത് അങ്ങനെ തന്നെയാണ് കിടക്കേണ്ടതും. പിന്നെ നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ റൈസ് എല്ലാം നമുക്ക് ആദ്യം തന്നെ സെറ്റ് ചെയ്യാം. കണ്ടു, ഇപ്പോൾ കളറെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ തന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന കളറും നമ്മുടെ പച്ചമുളകൊക്കെ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് കിടക്കുന്നത്, എന്ന് വെച്ചാൽ നല്ല വെന്ത് നന്നായി സെറ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം റൈസ് നമുക്ക് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ എല്ലാം വെച്ച് നമുക്ക് ഇത് ഗാർണിഷ് ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. അതിൻ്റെ കമൻസ് നമ്മളെ അറിയിക്കുക. സോ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.